ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തൻ കിളി, പൈങ്കിളി മലർത്തൻ കിളി. തങ്കു എന്താ വരാത്തത്? ഈ പെങ്കുവിനെ തോപ്പിക്കാൻ നോക്കുവാണോ? ഇന്നും പാട്ട് പാടി കളിക്കാൻ വന്നില്ലെങ്കിൽ എനിക്ക് അവനോട് പിണക്കാവും. എത്ര നേരമായിടാ നിന്നെ വെയിറ്റ് ചെയ്ത് ഞാനിവിടെ ഇരിക്കുന്നു. നിനക്കൊന്ന് പഞ്ചലായിട്ട് വന്നാലെന്താ? ഷോ ഇംഗ്ലീഷ്. ഡാഡി മമ്മി UK ആയതുകൊണ്ട് എന്നെ വായിക്കൂടെ ഇടയ്ക്കെങ്ങാണ് ഇംഗ്ലീഷ് വന്നു പോകും. അതിന് നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. നിന്റെ തള്ളു തുടങ്ങിയല്ലേ? നിന്റെ തള്ളു കേൾക്കാനല്ല ഞാൻ ഇവിടെ വന്നത്. നിന്റെ ഇംഗ്ലീഷൊക്കെ നിന്റെ കയ്യിൽ തന്നെ വെച്ചോട്ടോ. നമുക്ക് പാട്ട് പാടി കളിക്കണ്ടേ? പിന്നെ നിന്റെ ഇംഗ്ലീഷ് പാട്ടൊന്നും എനിക്ക് കേൾക്കണം. എനിക്കറിയാവുന്നതും നിനക്കറിയാവുന്നതുമായ പാട്ടുകൾ പാടിയാൽ മതി. പിന്നെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാ, അങ്ങനെയൊക്കെ ഞാൻ പാടാം. നിനക്കറിയാവുന്ന പാട്ടാണ് എനിക്കറിയില്ലല്ലോ. ഞാൻ നിന്റെ തള്ളു കേൾക്കാൻ വന്നല്ലേ ഞാൻ പറഞ്ഞത്. എന്റെ മൂഡ് നശിപ്പിക്കാതെ. ഇല്ലടാ, സാരമില്ല, നീ ക്ഷമിക്കടാ. എന്നാലേ ആദ്യം ഞാൻ പാടാം. ഏത് പാട്ടാണ്? തകില് മുകില് തന്തനത്തന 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 പാടിവാ സടക്ക് സടക്ക് ഓ ഓ സടക്ക് സടക്ക് ഇനി ലാസ്റ്റ് അക്ഷരം ഓ. ഇനി നീ പാട്. ഓ ഓ ഓ കൊണ്ട് പാട്ടുണ്ടോ? ഓ ഓ എന്ന് പറയാനല്ല, ഓ കൊണ്ടൊരു പാട്ട് പാടാനാണ് പറഞ്ഞത്. എന്റെ പാട്ട് കേട്ടില്ലേ? വളരെ ഭംഗിയുള്ളൊരു പാട്ടല്ലേ ഞാനിപ്പോ പാടിയത്. നിനക്ക് അങ്ങനെയൊക്കെ പാടിയത് എന്താ? നീ എന്നെ അധികം കളിയാക്കൊന്നും വേണ്ട. ഇപ്പൊ ഞാൻ പാടി കാണിച്ചു തരാം, കേട്ടോട്ടോ. ഓമന തിങ്കൾ കിടാവോ നല്ല കുമാര താമര പൂവോ വിരിഞ്ഞ മധുവോ. മധുവോ വാ കൊണ്ട് പാടടാ. മടുത്തിട്ടുണ്ടെങ്കിലേ നീ നിന്റെ വീട്ടിൽ പോയി പാടിക്കോ. എനിക്ക് മടുത്തു. ഇവളോടെ ഞാൻ പോന്നാന്ന് പറഞ്ഞാലേ ശരിയാവൂല. തെറ്റിപ്പിരിഞ്ഞാലേ ശരിയാവും. അല്ലെങ്കിൽ ഇവളുടെ ലോകത്തില്ലാത്ത പാട്ടുകൾ ഞാൻ കേട്ടിരിക്കേണ്ടി വരും. ഓ എന്തൊരു തള്ള.